കണ്ണൂരിലെ ഏറ്റവും വലിയ വെഡിംഗ് മാൾ ഇനി മട്ടന്നൂർ. ഹാപ്പി വെഡിംഗ് മട്ടന്നൂർ കലാജി. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനും പരിസരവും പൂർണ്ണമായി ക്യാമറയുടെ നിരീക്ഷണത്തിലാകുന്നു. റെയിൽവേ സ്റ്റേഷന്റെ സുരക്ഷ ഉറപ്പാക്കാനും സാമൂഹ്യ വിരുദ്ധ ശല്യം തടയാനുമാണ് CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നത്. കേരളത്തിലെ എ ക്ലാസ് റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് തലശ്ശേരിയിലേത്. എന്നാൽ നിത്യേന 3000-ഓളം യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ റെയിൽവേ സ്റ്റേഷന് അർഹിക്കുന്ന പരിഗണന ലഭിച്ചിട്ടില്ലെന്ന ആക്ഷേപമുണ്ട്. റെയിൽവേ സ്റ്റേഷൻ പരിസരം വർഷങ്ങളായി സാമൂഹ്യ വിരുദ്ധർ കൈയടക്കിയിരിക്കുകയാണ്. ആവശ്യമായ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ ഇവരെ കണ്ടെത്തുന്നതിനും നടപടിയെടുക്കുന്നതിനും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് വരെ പരിമിതിയുണ്ട്. CCTV ക്യാമറ പ്രവർത്തന സജ്ജമാവുന്നതോടെ ഈയൊരു പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. ഇതേക്കുറിച്ച് ട്രെയിൻ ട്രാവലേഴ്സ് ഫോറം ചെയർമാൻ KV ഗോകുൽദാസ്. കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട എ ക്ലാസ് റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം തന്നെ ക്യാമറകൾ സ്ഥാപിക്കുന്ന സംവിധാനം വന്നിരിക്കുകയാണ്. വളരെയധികം സ്വാഗതാർഹമായ നിലപാടാണ്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലും ഏകദേശം 40ഓളം ക്യാമറകൾ എത്തുകയും 34 ക്യാമറകൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയും ചെയ്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ മദ്യവും മയക്കുമരുന്നവും ക്രൈം എക്സൈസിൻ്റെ സഹായത്തോടുകൂടി റെയിൽവേ പോലീസ് പിടിച്ചത് കഴിഞ്ഞ വർഷമാണ്. തൊട്ടടുത്ത മാഹി സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ വളരെയധികം അനധികൃത മാർഗത്തിലൂടെ മദ്യവും അതോടൊപ്പം തന്നെ മയക്കുമരുന്നും നിർലോഭം കൊണ്ടുവരുവാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നടത്താറുണ്ട്. ഇത് സുരക്ഷാ വീഴ്ചയുടെ ഭാഗമായി വരാറുമുണ്ട്. ക്യാമറകൾ ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞു. മോണിറ്ററുകൾ സ്ഥാപിക്കുന്ന നിരീക്ഷണ മുറിയാണ് ഇനി പ്രധാനമായും സജ്ജമാക്കേണ്ടത്. ഇതുകൂടി ഒരുക്കിയാൽ അടുത്ത മാസത്തോടെ ക്യാമറകൾ പ്രവർത്തന സജ്ജമാകുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. പ്രതിദിനം 7 ലക്ഷം രൂപ വരുമാനമുള്ള സ്റ്റേഷനാണിത്. ഷൊർണൂർ കഴിഞ്ഞാൽ ഏറ്റവും സ്ഥലവിസ്തൃതിയുള്ളതും തലശ്ശേരിയിലാണ്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.